ഹലോ ഗൈസ്, വെൽക്കം ടു ടെക്നിക്കൽ ലിവിൻ. ഇനി ഈ വീഡിയോ മെയിൻ ടോപ്പിക് എടുത്തിരിക്കുന്നത് നമ്മൾ ഒറിജിനൽ വാട്സപ്പാണോ അതോ നമ്മൾ എക്സ്റ്റേണൽ APK വഴി ഇൻസ്റ്റാൾ ചെയ്യുന്ന വാട്സപ്പുകളാണോ സേഫ് എന്നായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ ടോപ്പിക്കിൽ പറയാൻ പോകുന്നത്. നമുക്കപ്പോൾ ഒറിജിനൽ വാട്സപ്പ് വെച്ച് തന്നെ തുടങ്ങാം. നമ്മൾ ഫേസ്ബുക്കിൻ്റെ വക വരുന്ന വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏതൊരു ആപ്ലിക്കേഷനും വളരെ സെക്യൂർ ആണ്, സേഫ് ആണ്. ഇപ്പോൾ ഒറിജിനൽ വാട്സപ്പ് വരാണെങ്കിൽ അത് വർക്ക് ചെയ്യണത് വെച്ച മെത്തേഡ് എന്ന് പറഞ്ഞാൽ N21 എൻക്രിപ്ഷൻ. ഇപ്പൊ നിങ്ങൾ ഒരാൾക്ക് മെസ്സേജ് ചെയ്തു, ആ മെസ്സേജ് ആളുടെ ഫോണിൽ ചെന്ന് മാത്രമേ അത് അൺലോക്ക് ആവുള്ളൂ. അതൊരു എൻക്രിപ്റ്റഡ് മോഡിലാണ് നമുക്ക് റീഡ് ചെയ്യാൻ സാധിക്കും. നമ്മൾ എന്താണ് അയച്ചതെന്ന് അവർക്ക് അത് കാണാനോ വായിക്കാനോ സാധിക്കില്ല. പക്ഷെ നിങ്ങളിപ്പോൾ എക്സ്റ്റേണൽ വല്ല APK വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്, എക്സാമ്പിൾ ഗോൾഡ് വാട്സപ്പോ പിന്നെ യോ വാട്സപ്പോ ഉപയോഗിക്കണവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ആ വാട്സപ്പ് N21 എൻക്രിപ്ഷൻ അല്ല വർക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾ എന്ത് സെൻഡ് ചെയ്യണോ ആ സെൻഡ് ചെയ്ത കാര്യം ആ കമ്പനി സെർവറിൽ അത് സ്റ്റോർ ആവാൻ അവരുടെ സർവീസ് കാര്യങ്ങൾ കുറച്ചും ഇംപ്രൂവ് ചെയ്യാനുള്ള സ്റ്റെപ്പിലേക്കും അവർ നമ്മുടെ ഡാറ്റ സ്റ്റോർ ചെയ്യും. അത് N21 എൻക്രിപ്ഷൻ അല്ല. അവർക്ക് അത് നമ്മൾ എന്തൊട്ട് സെൻഡ് ചെയ്തെന്ന് കേൾക്കാനും നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്ത് കേൾക്കാനും ടൈപ്പ് ചെയ്ത് എന്തൊട്ടാണ് അവർക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഒറിജിനൽ വാട്സപ്പിനെ ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ ഈ വീഡിയോ മെയിൻ ടോപ്പിക് ചെയ്തത് പിങ്ക് വാട്സപ്പിനെ കുറിച്ചായിരുന്നു. പിങ്ക് വാട്സപ്പ് എന്ന് പറഞ്ഞപ്പോ കുറച്ച് ദിവസമായിട്ട് വന്ന പ്രശ്നമാണ്. ഇപ്പൊ എല്ലാ ഫോണുകളിലും അത് വളരെയധികം ഡേഞ്ചർ ആയിട്ടാണ് ഇപ്പൊ വരുന്നത്. പിങ്ക് വാട്സപ്പ് എന്ന് പറഞ്ഞാൽ ഹാക്കേഴ്സ് ഡിസൈൻ ചെയ്ത ഒരു വാട്സപ്പാണ്. നമ്മുടെ ഫോണിന്റെ ഡാറ്റ കാര്യങ്ങളും അവർക്ക് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിൽക്കാൻ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റോർ ചെയ്യാൻ വേണ്ടി അവർ ഡിസൈൻ ചെയ്ത വാട്സപ്പാണ്. അത് മലീഷ്യസ് സോഫ്റ്റ്വെയർ ആണ്, വൈറസ് ആണ്. നമ്മുടെ ഫോൺ ക്രാക്ക് ആവാൻ വരെ സാധ്യതയുണ്ട് അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അത് നമ്മുടെ സെക്യൂരിറ്റി വളരെയധികം ഡേഞ്ചർ ഉണ്ടാക്കേണ്ടതാണ്. പിന്നെ പിങ്ക് വാട്സപ്പ് നിങ്ങളത് APK അവര് ഒരു ലിങ്ക് പോലെയാണ് വരാം. ദിസ് ഈസ് ന്യൂ പിങ്ക് വാട്സപ്പ്, പ്ലീസ് ട്രൈ ദീസ് എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുക. ഒപ്പം ലിങ്കും ഉണ്ടാവും. ആ ലിങ്ക് പ്രസ് ചെയ്ത് ഓട്ടോമാറ്റിക് നമ്മുടെ ഫോണിൽ ഒരു APK ഇൻസ്റ്റാൾ ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഓട്ടോമാറ്റിക് ഇൻസ്റ്റാൾ ആണ് പിങ്ക് വാട്സപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചർ ആണ്. അപ്പൊ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നമ്മുടെ ഫോണിനെ സെക്യൂർ ആക്കി വെക്കുക. നിങ്ങൾ ഒറിജിനൽ വാട്സപ്പാണ് ഉപയോഗിക്കുക. അഡീഷണൽ APK വാട്സപ്പുകൾ നമ്മൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. സെക്യൂർ ആയിട്ടില്ല. അത് ഏത് ആരാണ് ഡിസൈൻ ചെയ്യുന്നത് നമുക്കത് റീഡ് ചെയ്യാൻ പറ്റില്ല. പ്ലേ സ്റ്റോറിലാണെങ്കിൽ സെക്യൂരിറ്റി വളരെ നല്ലതാണ്. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ തന്നെ നിങ്ങൾ ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യണം. APKs നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വളരെ ഡേഞ്ചർ ആണ്. താങ്ക് യു ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. താങ്ക്